And Subramanian Master, Mathematics and Science Club in the Saradiyana in the final class of Kaitola, standard related standard angles in the related angles in the Kanakual Tiwanula Uriosramam Narthumayana. Question number 1. If angle A equal to 30 degree and angle B equal to 60 degree, prove that sin A cos B plus cos A sin B equal to sin A plus B. இப்படி நமக்க angle A equal to 30 degree, angle B equal to 60 degree வான. Therefore, sin A cos B plus cos A sin B equal to sin 30 cos 60 plus cos 30 into sin 60. அந்த நமக்கு வேலாம் கலியாவுங்கான sin 30 equal to 1 by 2 ஆன cos 60 equal to அதும் 1 by 2 ஆன cos 30 அதே போல் தன்ன sin 60 root 3 by 2 ஆன இது ஒன்று left hand side equal to 1 by 2 into 1 by 2 plus root 3 by 2 into root 3 by 2 நிட்டு simplify செய்யும்போ 1 by 4 plus 3 by 4 நிட்டு add இப்போ 1 plus 3 by 4 equal to 4 by 4 equal to 1 நிட்டு right hand side நோக்கா sin of a plus b equal to sin of 30 plus 60 equal to sin of 90 அதும் ஒன்னுதல்லையான therefore sin a cos b plus cos a sin b equal to sin of a plus b என்ன நாம்க தெலியிக்காவுந்துவான இது அன்றுவைத்து related angles நேக்குள்சுவில்ல ஒரு ஒன்னுரெண்டு கணக்குள்ள நாம்க இவளே சமிச்சு நோக்காம் find the value of sin 210. இ sin 210 என்ன உலையின்னும் நமுக்கு எங்கு நீதாம் நமுக்கு வக்காம். sin 210 equal to sin 180 plus 30. இது third quadrantல் அண்ண வெல்ந்து third quadrantல் tanம் கோட்டுமான positive sin வெல் negative ஆன sin same function ஆன உத்தரம் அதே போல்த்தன் negative மாயது உண்டு sin of 210 equal to sin of 180 plus 30 equal to minus sin 30 என்னுகிட்டும் equal to minus 1 by 2 என்னுகிட்டும் இது கணக்கு தென்று நம்க்கு வேறு ரீதியிலான செய்யுந்து இங்கே sin 210 equal to sin 270 minus 60 என்னைதாம் equal to நம்மல sin 270 minus 60 கி வெல்துது third quadrantல் ஆன co-function ஆனு உத்தலம் sin உத்தலம் negative ஆன therefore sin 210 equal to sin 270 minus 60 equal to minus cos 60 என்து வெஜோம் that is also minus 1 by 2 என்து வெஜோம் இங்கு related angles இந்த கணக்குளும் நம்க்கே ஆ related angle வருகிறே பிராதானிய மலியிக்குங்கான வருகிறே பிராதானிய தோடு கூடி படிக்கேண்டு வாய்ட்டுள்ள ஒரு பாகமான இதுக்கே ஒன்ன பிராக்டிச் செய்வா இது கூடான்டே sin, cos, tan என்னி
ഇവയൊക്കെ പീരിയോഡിക് ഫംഗ്ഷനുകളാണ്. ഓരോ 360 ഡിഗ്രി കഴിയുമ്പോഴും അതിൻ്റെ വില റിപ്പീറ്റഡായിട്ട് വരുന്നത് കൊണ്ട് എത്ര 360 ഡിഗ്രി വേണമെങ്കിലും നമുക്ക് ചേർക്കുകയോ എത്ര 360 ഡിഗ്രി വേണമെങ്കിൽ നമുക്ക് അവയിൽ നിന്ന് നീക്കം ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ആംഗിളുകളുടെ വാല്യൂസൊക്കെ നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കാം. അത്തരം കണക്കിലേക്ക് നമുക്ക് കണക്കാം. ഒന്നാമത്തെ കണക്ക്, സൈൻ 750 ഡിഗ്രി ഈക്വൽ ടു 750 എത്ര 360 ഉണ്ടെന്ന് നോക്കുക. 2 360 ആണ് ഉള്ളത്. അപ്പോൾ സൈൻ 750 ഈക്വൽ ടു സൈൻ 2 × 360 +30 എന്ന് കിട്ടും. ഇത് ഈക്വൽ ടു സൈൻ 30 എന്ന് കിട്ടും. ദി വാല്യൂ ഈക്വൽ ടു 1/2 എന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അത് സൈൻ മൈനസ് 1410 ഈക്വൽ ടു ഇവിടെ നെഗറ്റീവ് ആയതുകൊണ്ട് 360 അതിനപ്പുറത്തുള്ള ഒരു പോസിറ്റീവ് വിലയാണ് നമ്മൾ ചേർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 360 × 4 ഈക്വൽ ടു 1440 എന്ന് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ഇതിനോട് കൂടി ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സൈൻ മൈനസ് 1410 ഈക്വൽ ടു സൈൻ മൈനസ് 1410 +4 × 360 ഈക്വൽ ടു സൈൻ നെഗറ്റീവ് 1410 +1440 ദാറ്റ് ഈസ് ഓൾസോ ഈക്വൽ ടു സൈൻ 30 എന്ന് കിട്ടും. അതിൻ്റെ വാല്യൂ 1/2 എന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു പ്രോബ്ലം കൂടി നമുക്ക് ശ്രമിച്ചു നോക്കാം. നെക്സ്റ്റ് പ്രോബ്ലം, സൈൻ 7π/3 എന്നുള്ള കണക്കാണെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? പൈ എന്നതിന് ഏറ്റവും എളുപ്പ മാർഗമാർഗം പൈ ഈക്വൾ ടു 180 ഡിഗ്രിയാണ്. ഡിഗ്രി ലെവലിലേക്ക് മാറ്റിയ ശേഷം കണക്ക് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു രീതി. ആയതുകൊണ്ട് സൈൻ 7π/3 ഈക്വൽ ടു സൈൻ 7 × 180/3 3 180 60 ടൈം പോവും. സൈൻ 7 × 60 ഈക്വൽ ടു സൈൻ 420 എന്ന് വെച്ചോ ഈക്വൽ ടു സൈൻ 360 +60 ആണ് വരിക. അതിൽ 360 റിമൂവ് ചെയ്യുകയാണെങ്കിൽ സൈൻ 60 എന്ന് കിട്ടും. ദാറ്റ് ഈസ് ഈക്വൽ ടു √3/2 ആണ്. ഇതേമാതിരി തന്നെ വളരെ ലാഘവത്തോടുകൂടി മറ്റ് കണക്കുകളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒരു സെറ്റ് അടുത്ത ക്ലാസ്സിലേക്ക് ആവശ്യമുള്ള കണക്ക് ഫോർമുലകളും കൂടി ഞാൻ ഇതിനോടൊപ്പം നിങ്ങൾക്ക് നൽകുന്നു. 2A 3A ആംഗിളും അതോടൊപ്പം തന്നെ A+B A-B എന്നിവയുടെ ആംഗിളുകളും എന്നിവയുടെ ട്രിഗണോമെട്രിക് റേഷ്യോസുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിച്ചോളൂ. സൈൻ ഓഫ് A+B ഈക്വൾ ടു സൈൻ A cos B +cos A sin B സൈൻ ഓഫ് A-B ഈക്വൾ ടു സൈൻ A cos B -cos A sin B കോസ് ഓഫ് A+B ഈക്വൽ ടു cos A cos B -sin A sin B കോസ് ഓഫ് A-B ഈക്വൾ ടു cos A cos B +sin A sin B ടാൻ ഓഫ് A+B ഈക്വൽ ടു tan A+tan B -tan A tan B ടാൻ ഓഫ് A-B ഈക്വൽ ടു tan A -tan B ഹോൾ 1+tan A tan B അടുത്തത് 2A ആംഗിൾ നോക്കാം. സൈൻ 2A ഈക്വൾ ടു 2 sin A cos A ഈക്വൾ ടു 2 tan A 1+tan²A കോസ് 2A ഈക്വൾ ടു 4 ഫോമിലുള്ളത് cos²A -sin²A ഈക്വൾ ടു 2 cos²A -1 ഈക്വൾ ടു 1 -2 sin²A ഈക്വൾ ടു
1 minus tan square a by 1 plus a tan square a. Tan 2a equal to 2 tan a by 1 minus tan square a. இதோட பதிலே sin 3a equal to 3 sin a minus 4 sin cube a. Cos 3a equal to 4 cos cube a minus 3 cos a. Tan 3a equal to 3 tan a minus tan cube a whole by 1 minus 3 tan square a. ഈ സെറ്റ് ഫോർമുലാസും കൂടി നിങ്ങൾ എഴുതി വെച്ച ശേഷം അടുത്ത ക്ലാസ്സിലേക്കായിട്ട് കാത്തു നിൽക്കുക. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള കണക്കുകളാണ് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ട്രിഗണോമെട്രിയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രിഗണോമെട്രി 12-ാം ക്ലാസ് കാൽക്കുലസ് എന്ന വിഭാഗത്തിന് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് അതിൻ്റെ ഫോർമുലകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തു വയ്ക്കണം. അടുത്ത ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുവാനായി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാ വിജയ ആശംസകളും നൽകുന്നു. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.